നമസ്കാരം. നരേന്ദ്രമോദിയെ നരാധമനെന്ന് പരാമർശിച്ച് CPM സംസ്ഥാന സമിതി അംഗം ജെയ്ക്സി തോമസ്. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ന്യൂസ് അവർ ചർച്ചയ്ക്കിടെയായിരുന്നു പരാമർശം. മറിയക്കുട്ടി അടക്കമുള്ളവർക്ക് ക്ഷേമ പെൻഷൻ മുടങ്ങാൻ കാരണം കേന്ദ്രവിഹിതം നൽകാത്തതാണ് എന്ന വാദത്തിനിടെയാണ് ജെയ്ക്ക് വിവാദ പരാമർശം നടത്തിയത്. പരാമർശം പിൻവലിക്കാൻ ജെയ്ക്ക് തയ്യാറാകാത്തതിനെ തുടർന്ന് BJP നേതാവ് VV രാജേഷ് ചർച്ച ബഹിഷ്കരിച്ചു. 1600 രൂപയുടെ വിധവാ പെൻഷനിൽ 500 രൂപ കേന്ദ്രവിഹിതവും 1100 രൂപ സംസ്ഥാന സർക്കാർ വിഹിതവുമാണെന്നും ഇതിൽ കേന്ദ്രവിഹിതം കേരളത്തിന് നൽകാതായിട്ട് 24 മാസമായെന്നും കേരളത്തിലെ വിധവകളാണെങ്കിൽ നിങ്ങൾക്ക് കാശ് തരില്ലെന്നാണ് കേന്ദ്രം പറയുന്നതെന്നും ജെയ്ക്സി തോമസ് ആരോപിച്ചു. കഴിഞ്ഞ 24 മാസമായി നരേന്ദ്രമോദി എന്ന നരാധമൻ കേന്ദ്രവിഹിതം നൽകാതിരിക്കുകയാണെന്ന് ജെയ്ക്ക് ആരോപിച്ചു. എന്നാൽ കേരളത്തിലെ പിണറായി സർക്കാർ അപ്പോഴും പെൻഷൻ വിതരണം ചെയ്യുകയാണെന്നും ജെയ്ക്ക് പറഞ്ഞു. പ്രധാനമന്ത്രിക്കെതിരായ പരാമർശം പിൻവലിക്കാൻ ജെയ്ക്ക് തയ്യാറായതേയില്ല. നാക്കുപിഴയല്ലെന്ന് പറഞ്ഞ ജെയ്ക്ക് ചർച്ചയിൽ വീണ്ടും പരാമർശം ആവർത്തിച്ചതോടെയാണ് VV രാജേഷ് ചർച്ച ബഹിഷ്കരിച്ചത്. മുൻപും വിവാദ പരാമർശങ്ങൾ നടത്തി ശ്രദ്ധ പിടിച്ചുപറ്റാൻ ശ്രമിച്ചിട്ടുള്ളയാളാണ് ജെയ്ക്ക്. കോട്ടയം മണർകാട് സ്വദേശിയായ ജെയ്ക്ക് SFI സംസ്ഥാന പ്രസിഡന്റായിരുന്നു. നിലവിൽ DYFI കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗവും CPM ജില്ലാ കമ്മിറ്റി അംഗവുമാണ്. ഇന്റർനാഷണൽ റിലേഷൻസ് ആൻഡ് പൊളിറ്റിക്സിൽ അണ്ണാമലൈ സർവകലാശാലയിൽ നിന്ന് ബിരുദാനന്തര ബിരുദവുമുണ്ട്. യുവജനക്ഷേമ ബോർഡ് അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. 33-കാരനായ ജെയ്ക്കിന് പുതുപ്പള്ളിയിലെ 3-ാം അംഗത്തിലും കടുത്ത നിരാശയാണ് നേരിടേണ്ടി വന്നത്. അപ്പോൾ ഇപ്പോൾ ഈ 1600 രൂപ വിധവാ പെൻഷനിൽ ആങ്കർ മനസ്സിലാക്കേണ്ടത് 500 രൂപ യൂണിയൻ ഗവൺമെന്റിന്റെ വിഹിതമാണ്, 1100 രൂപ നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ വിഹിതമാണ്. അങ്ങേക്കറിയുമോ നമ്മുടെ അന്നക്കുട്ടിക്കും മറിയയ്ക്കും വന്യ വയോധികരായ ഈ സ്ത്രീകൾക്ക് കിട്ടേണ്ട, അവരുൾപ്പെടെയുള്ള കേരളത്തിലെ നമ്മുടെ വിധവകൾക്ക് കിട്ടേണ്ട 1600 രൂപ RSS നിയന്ത്രിക്കുന്ന യൂണിയൻ ഗവൺമെന്റ് നൽകാതായിട്ട് 24 മാസം തികയുക. അതായത് ഒരന്നക്കുട്ടിയും മറിയയും ഉൾപ്പെടെ കേരളത്തിലെ 10,000 കണക്കിന് വിധവമാരോട് യൂണിയൻ ഗവൺമെന്റ് പറയുന്നത്, നീയൊക്കെ കേരളത്തിലെ വിധവയാണെങ്കിൽ നിനക്കൊന്നും ഞങ്ങൾ കാശ് തരില്ല, നീ നരകിച്ച് മരിച്ചാൽ മതി, ജീവിത സഹായത്തിൽ മരുന്ന് വാങ്ങാനുള്ള പണം ഞങ്ങൾ നൽകില്ല. പക്ഷെ കേരളത്തിലെ ഇടതുപക്ഷം എന്ത് ചെയ്തെന്നറിയുമോ, ഈ 24 മാസമായി അതായത് ശരാശരി ഒരാൾക്ക് 6,000 രൂപ വെച്ച് 12,000 രൂപ വീതം അന്നക്കുട്ടി അടക്കമുള്ള കേരളത്തിലെ ആദരണീയരായ വിധവകൾക്ക് ലഭിക്കേണ്ട തുക നരേന്ദ്രമോദി എന്ന നരാധവൻ നൽകാതിരിക്കുമ്പോഴും എന്തെങ്കിലും കിട്ടുമെന്ന പ്രതീക്ഷയോടുകൂടെ കേരളത്തിലെ പിണറായി വിജയൻ വിതരണം ചെയ്തു. അബ്ജോദ് ഇങ്ങനെയുള്ള വാക്കുകളെ പ്രോത്സാഹിപ്പിക്കരുത്. അബ്ജോദ് ഇടപെടണം, അല്ലെന്നുണ്ടെങ്കിൽ എന്നെ ചർച്ച ചെയ്യുന്ന ഒഴിവാ. ശരിയല്ലോ, വിധവകൾക്ക് പെൻഷൻ കൊടുക്കാത്ത ഒരു ഭരണാധികാരി 24 മാസക്കാലം 24 മാസക്കാലമായി ഞാൻ നല്ല ബോധ്യത്തോടു കൂടെ പറയുന്നു, 24 മാസമായി എന്റെ കേരളത്തിലെ CPM-കാരും CPM തോൽക്കാനും CPM ഇല്ലാതാകാനും ആഗ്രഹിക്കുന്ന വിധവകൾക്ക് പൈസ കൊടുക്കാതിരിക്കുന്ന ഒരു ഭരണാധികാരിയെ ഏറ്റവും മാന്യമായ നിലയിൽ ഞാൻ നരാർന്നവെന്ന് പറയും. അത് കേരളത്തിൽ ഉച്ചക്കഞ്ഞിക്ക് വിഹിതം കൊടുക്കാത്ത, കേരളത്തിലെ വിധവകൾക്കാണെങ്കിൽ പൈസ കൊടുക്കില്ല എന്ന് പറയുന്ന, കേരളത്തിലെ സ്കൂൾ കുട്ടികൾക്ക് സോറി, ഇന്ന് എനിക്ക് തുടരാൻ ബുദ്ധിമുട്ടുണ്ട്. ജെയ്ക്ക് ജെയ്ക്ക് ആ പരാമർശം പിൻവലിക്കുമെന്ന് ഞാൻ കരുതുന്നു. അല്ല അല്ല, അല്ലാത്ത സാഹചര്യത്തിൽ ചർച്ച ചെയ്തുകൊണ്ടാണല്ലോ ഇത്തരം ചർച്ചകൾ നടക്കുന്നത്. ഈ രാജേഷിന് പറയാനുള്ളതും നമുക്ക് കേൾക്കാം, ജെയ്ക്കിന് പറയാനുള്ളതും കേൾക്കാം. ഈ ഇപ്പൊ നമ്മുടെ മുഖ്യമന്ത്രിയെ കുറിച്ച് അത്തരം ഒരു വാക്ക് ഉപയോഗിച്ചാൽ ജെയ്ക്ക് ഏത് രാഷ്ട്രീയത്തിന്റെ പേരിലാണെങ്കിലും സഹിക്കുമെന്ന് തോന്നുന്നില്ല. ഞാൻ ഇടപെട്ട് പാടില്ല എന്നൊന്നുമല്ല പറഞ്ഞത്, അതിൽ ഒബ്ജക്ഷൻ ഉള്ള ആളുകളുണ്ട്. ഈ സാഹചര്യത്തിൽ അത് ഉപയോഗിക്കണമെന്ന് ജെയ്ക്കിന് നിർബന്ധം ഉണ്ടാവില്ലെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ചർച്ച തുടരുന്നത് ഞാൻ CPM പ്രതിയോട് ഒരു മിനിറ്റ്. അതായത് പ്രധാനമന്ത്രിയെ വിമർശിക്കുന്നതിൽ എനിക്ക് വിയോജിപ്പില്ല, അത് അവരുടെ രാഷ്ട്രീയമാണ്. പക്ഷേ ഞാൻ ഒരു തവണ പറഞ്ഞു, ഇത്തരം വാക്ക് പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് എനിക്ക് ചർച്ചയിൽ തുടരാൻ പറ്റില്ല. ആ വാക്കിൽ തന്നെ അദ്ദേഹം വീണ്ടും ആവർത്തിച്ചുകൊണ്ട് ഉറച്ചു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഏഷ്യാനെറ്റിനോടും പ്രേക്ഷകരോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു, എന്നെ ഈ ചർച്ചയിൽ നിന്ന് ഒഴിവാകാൻ അനുവദിക്കണം. ജെയ്ക്ക് നമുക്ക് ചർച്ച തുടരാം, ആ പരാമർശം അങ്ങ് ഒഴിവാക്കിയാൽ മതി. ഞാൻ പറഞ്ഞു
ഞാൻ ടങ് സ്ലിപ്പ് അല്ല നാവുപിഴയല്ല എന്റെ കേരളത്തിലെ വിധവകൾക്ക് എക്സ്ട്രീംലി സോറി എക്സ്ട്രീംലി സോറി ഇന്നത്തെ ചർച്ചയിൽ നിലയിൽ ചർച്ച തുടർന്നുകൊണ്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ട് വി വി രാജേഷ് എന്തായാലും ചർച്ച ബഹിഷ്കരിക്കും ജയ്ക്ക് ആ വാക്ക് ഉപയോഗിക്കണമെന്ന് ജയ്ക്ക് വാശിയോടെ നിൽക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല അതല്ലെങ്കിലും ജയ്ക്ക് പങ്കുവെക്കാൻ ഉദ്ദേശിച്ച ആശയമൊക്കെ അവിടെ വന്നിട്ടുണ്ട് ഞാൻ പറഞ്ഞു ഞാൻ ആവർത്തിച്ച് ഞാൻ വിശദീകരിച്ചു എന്റെ കേരളത്തിലെ സ്കൂൾ കുട്ടികൾക്ക് ശരിയാണ് ജയ്ക്ക് ഈ ഭാഷാ പ്രയോഗത്തിന്റെ പ്രശ്നമാണ് കാരണം വിധവകൾക്ക് പെൻഷൻ കൊടുക്കാൻ വൈകുന്നതിന്റെ പേരിൽ ഒരു പ്രധാനമന്ത്രി അല്ലെങ്കിൽ മുഖ്യമന്ത്രിയൊക്കെ നരാധമൻ എന്ന വാക്കുപയോഗിച്ച് വിളിക്കേണ്ടതാണെന്ന് എനിക്ക് തോന്നുന്നില്ല പിന്നെ ജയ്ക്കിന്റെ അത് പറയാനുള്ള സ്വാതന്ത്ര്യം കൊണ്ട് ഞാനപ്പോൾ ഇടപെടാതിരുന്നതാണ് നമ്മളിവിടെ വർഗീയ കലാപത്തെക്കുറിച്ചോ യുദ്ധത്തെക്കുറിച്ചോ ഒന്നുമല്ലല്ലോ ചർച്ച ചെയ്യുന്നത് പെൻഷൻ കൊടുക്കാൻ വൈകിയ ആളുകളുണ്ട് അത് മുൻ സർക്കാർ സംസ്ഥാന സർക്കാർ വൈകിയിട്ടുണ്ട് ഇപ്പോഴത്തെ സംസ്ഥാന സർക്കാർ വൈകുന്നുണ്ട് അതിന്റെ പേരിൽ ജയ്ക്കിന്റെ രാഷ്ട്രീയ ആരോപണത്തിന് രാജേഷ് മറുപടി പറയും അതിന്റെ പേരിൽ അവരെ നരാധമൻ എന്ന വാക്ക് ഉപയോഗിക്കുന്നത് ജയ്ക്കിന്റെ സ്വാതന്ത്ര്യമാണ് പക്ഷേ അത് ശരിയല്ല എന്നാണ് എന്റെ അഭിപ്രായം അതിപ്പോ പ്രധാനമന്ത്രി ആയാലും മുഖ്യമന്ത്രി ആയാലും